ഞങ്ങളുടെ ഗ്രൂപ്പ് 1972 ഈ ഫാക്ടറി ആദ്യം സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളുടെ ഫസ്റ്റ് ഫാക്ടറി ഇതാണ്. അതിനുശേഷം 95 ഓൺവേർഡ്സ് കീ എന്ന ബ്രാൻഡിൽ ഞങ്ങൾ മാർക്കറ്റിൽ പ്രൊഡക്റ്റ് എത്തിക്കാൻ തുടങ്ങി. ഓൾ കേരള മാർക്കറ്റും അത്യാവശ്യം സൗത്ത് ഇന്ത്യയിലും നമ്മൾ 95 മുതൽ തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സൗത്ത് ഇന്ത്യ ഓൾമോസ്റ്റ് ഫുൾ കവർ ചെയ്തു. പ്രൊഡക്റ്റ് എങ്ങനെയെങ്കിലും എത്തിക്കുക എന്നതിന് പകരം ഏറ്റവും ഹൈജീൻ കണ്ടീഷനിൽ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ നമുക്ക് നമ്മളുടെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് എങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്നുള്ള ചിന്താഗതിയും കാര്യങ്ങളെല്ലാം കൊണ്ടുവരേണ്ടി വന്നു. ഇപ്പോൾ ഫുഡ് സേഫ്റ്റിയുടെ പുതിയ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം 100% അല്ലെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ ഓഡിറ്റിൽ 100% മാർക്ക് വാങ്ങിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിൽ ഞങ്ങൾക്ക് എത്താൻ സാധിച്ചു. അതിന് കുറേ ലേറ്റസ്റ്റ് ടെക്നോളജിയും കാര്യങ്ങളെല്ലാം ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ടി വന്നു. ചിൽട്ടൺ ചൂസ് ചെയ്യാൻ കാരണം ഞങ്ങൾ ഫേസ് ചെയ്യുന്ന 2 കേസുകളുണ്ട്. ഒന്ന് ഹ്യൂമൻ ഹൈജീൻ കണ്ടീഷനും, 2 മെഷീനറി ആൻഡ് ഫാക്ടറി ഫ്ലോർ ഹൈജീൻ കണ്ടീഷനും. ഇത് രണ്ടും കീപ്പ് ചെയ്യണമെങ്കിൽ ഒന്ന് റൂമിലെ ഹ്യൂമിഡിറ്റി കൺട്രോൾ, എയർ കണ്ടീഷൻ ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി കൺട്രോൾഡ് ആയിരിക്കണം. രണ്ടാമത്തെ കാര്യം നമ്മളുടെ മെഷീൻസും വെസൽസും കാര്യങ്ങളും എല്ലാം വളരെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ഹോട്ട് വാട്ടർ വെച്ചിട്ട് ക്ലീൻ ചെയ്താൽ മാത്രം നമുക്ക് ആ ഒരു ലെവലിലേക്ക് വേറൊരു കെമിക്കൽ ഇല്ലാതെ നമുക്ക് എത്തിക്കാൻ സാധിക്കും. അങ്ങനെ വന്നപ്പോൾ അത് അന്വേഷിച്ച് മാർക്കറ്റിൽ അന്വേഷിച്ചപ്പോഴാണ് ചിൽട്ടണിന് മാത്രമേ ഇങ്ങനെ ഒരു സംഗതിയുള്ളൂ. ചിൽട്ടണിന് ഹീറ്റ് പമ്പ് ചില്ലർ എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ഉണ്ട്. ആ ഹീറ്റ് പമ്പ് ചില്ലർ വെച്ച് കഴിഞ്ഞാൽ എയർ കണ്ടീഷനിങ്ങും ഒപ്പം തന്നെ ഹോട്ട് വാട്ടറും ഒരേ സമയത്ത് കിട്ടുന്ന ഒരു അവസ്ഥയിൽ എനർജി എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു സംഗതി നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചു. പിന്നെ വേറെ ഒന്നും ചിന്തിക്കാൻ പോയില്ല. 20 ടണ്ണിൻ്റെ ഞങ്ങളുടെ കപ്പാസിറ്റിക്ക് 20 ടൺ വേണമെന്ന് ഏകദേശം കണ്ടുപിടിച്ച് 20 ടൺ ഹീറ്റ് പമ്പ് ചില്ലറ തന്നെ ഇംപ്ലിമെൻ്റ് ചെയ്തു. ഇതിൻ്റെ ഇൻസ്റ്റലേഷന് ശേഷം ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. കാരണം ഞങ്ങൾക്ക് എനർജി ലെവലിൽ നേരെ പകുതി ഉപയോഗിച്ചുള്ളൂ. ഞങ്ങളുടെ മറ്റൊരു യൂണിറ്റിൽ ഇതേ ഏരിയയും ഇതേ കപ്പാസിറ്റിയും പ്രൊഡക്ഷനുള്ള വേറൊരു യൂണിറ്റിൽ ഞങ്ങളൊരു നോർമൽ എയർ കണ്ടീഷനിങ്ങും അതുപോലെ തന്നെ ചുടുവെള്ളത്തിന് വേണ്ടി വേറൊരു അറേഞ്ച്മെൻറ്റും നമ്മൾ ചെയ്തു. അത് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ പകുതി എനർജിയിൽ ഇത് രണ്ടും ചെയ്തു തീർക്കുന്ന രീതിയിൽ, അതായത് അവിടെ ഡബിൾ ഉപയോഗിക്കുന്നു, നേരെ പകുതി എനർജിയിൽ ഈ പ്ലാന്റ് മോഡേണൈസേഷൻ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കഴിഞ്ഞ 1 വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ 1 വർഷമായിട്ട് നമ്മൾ എനർജി ഓഡിറ്റ് നടത്തിയപ്പോൾ നേരെ പകുതി എനർജി മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് വളരെ ഹാപ്പി ആയിട്ടാണ് ചിൽട്ടൻ്റെ ഹീറ്റ് പമ്പ് ചില്ലർ ഞങ്ങളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഞാനൊരു 36 വർഷമായിട്ട് ഈ സർവീസിലുള്ള ഒരാളാണ്. 36 വർഷമായിട്ടും ചിൽട്ടൺ നന്നായിട്ട് എനിക്കറിയാം. ചിൽട്ടൺ കൊച്ചിയിൽ തന്നെയാണ്. സർവീസിനെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ ഒരു പേടി അതിനകത്ത് വന്നിട്ടില്ല, അങ്ങനെ ഒരു സംശയം വന്നിട്ടില്ല. ഇതിനകത്ത് ഇത്രയും പരിചയസമ്പന്നരായ ഒരു ടീം കൊച്ചിയിൽ തന്നെയുള്ളപ്പോൾ എനിക്കതിനെക്കുറിച്ചൊരു പേടിയില്ല. റെഫ്രിജറേഷൻ പഠിക്കുമ്പോൾ തൊട്ട് പഠിക്കുന്ന ഒരു കാര്യമാണ് റെഫ്രിജറേഷൻ എന്ന് പറയുന്ന ഒരു ഹീറ്റ് പമ്പാണെന്ന്. ആ ഹീറ്റ് പമ്പിൻ്റെ ഉപകാരം 2 ലെവലിലും, തണുപ്പും എയർ കണ്ടീഷൻഡ് ലെവലിലും അല്ലെങ്കിൽ റെഫ്രിജറേഷൻ സൈഡിലും ഒപ്പം തന്നെ ഹോട്ട് വാട്ടർ കിട്ടുന്ന ലെവലിലും ആ ഹീറ്റ് എനർജി ഉപയോഗിക്കുന്ന ലെവലിൽ ഒരു ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റ് ചിൽട്ടൺ കൊണ്ടുവന്നതോടുകൂടി ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. We have been using Chiltern's products for the last 1 year, especially their heat pump. We are extremely happy with the support given by Chiltern and the performance of the heat pump. And we are seriously considering buying more of these heat pumps for our new factories also.